Hello friends, Artmaker എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ വൈശാഖ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എയറോപ്ലെയിൻ ആണ്, അതായത് പേപ്പർ പ്ലെയിൻ. അപ്പൊ ഈ പേപ്പർ പ്ലെയിൻ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് എന്ന് കാണാം. അപ്പൊ പോവാം. ഫ്രണ്ട്സ്, നമ്മുടെ പേപ്പർ പ്ലെയിൻ റെഡി ആയിരിക്കുന്നു. ഇനി നമുക്കിത് എത്ര ദൂരം പറക്കുന്നു വിട്ടു നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് പറക്കണുണ്ട്. അത് അവിടെ നല്ല പക്ഷി പറക്കണ പോലെ ആകാശത്ത് കൂടെ പറന്ന് കിടക്കണത് കണ്ടില്ലേ? എത്ര ദൂരം പോണം. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടതല്ലേ ആ എയറോപ്ലെയിൻ ആകാശത്ത് കൂടി എത്ര നേരമാണ് പറന്നു കിടന്നത്. നല്ല പക്ഷി പറക്കണ പോലെയായിരുന്നു പറന്നു കിടന്നത്. കാരണം അതിന്റെ മെക്കാനിസം തന്നെ അങ്ങനെയാണ്. ഈ പക്ഷിയുടെ ചിറക് പോലെയാണ് അത് ആ റോക്കറ്റ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. അപ്പോ നിങ്ങളത് വീട്ടിൽ പരീക്ഷ നോക്കുക. എന്നിട്ട് ഇതുപോലെ പറത്തി നിങ്ങൾ വീഡിയോ ഒക്കെ ഇട്ട് എനിക്ക് അയക്കാം. എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ച് വീഡിയോ എടുത്ത് എനിക്കിത് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരിക. അപ്പോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് പരിചയമായിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്യും. നമുക്ക് പിന്നെ കാണാം.